ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്ര ഭാഗമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുവൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സകല ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യയേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാഗോവിന്ദ മന്ദിർ റിസ്റ്റോൺ മംഗലാപുരത്തിന്റെ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ മൂന്നാമത്തെ ദിവസമാണ് അല്ലെ. അപ്പൊ നമ്മള് എന്താ പഠിച്ചത്? ആരാണ് വൈഷ്ണവർ പഠിച്ചത്? ആരാണ് വൈഷ്ണവൻ? വിഷ്ണുനാമം പ്രാവശ്യമെങ്കിലും വിഷ്ണുവിന്റെ നാമം അല്ലെ ഒരൊറ്റ പ്രാവശ്യം ജപിച്ചാലും മതി. അദ്ദേഹം ആരായിട്ട് മാറുന്നു? വൈഷ്ണവനായിട്ട് അറിയപ്പെടുന്നു. ശ്രീല പ്രഭുപാദർ ആരാന്നറിയാം നമുക്ക്. ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യനാണ് അല്ലെ. കൃഷ്ണാവബോധ സമിതി അന്തർദേശീയ കൃഷ്ണാവബോധ സമിതിയുടെ ആചാര്യനാണ്. സ്ഥാപക ആചാര്യനാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ടു. നിങ്ങൾ അത് വായിച്ച് നോട്ട് എഴുതി പഠിച്ചു വെക്കണം. എന്ന് വെച്ചാല് അത്രത്തോളം പ്രധാനപ്പെട്ട ആളാണ് അല്ലെ. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാന വ്യക്തി ആരാണ്? ശ്രീല പ്രഭുപാദരാണ്. അദ്ദേഹമാണ് നമുക്ക് ഭഗവാനെ കാണിച്ചു തരുന്ന മാർഗം തെളിയിച്ചു തന്നത് അല്ലെ. വൈഷ്ണവ ആചാരങ്ങൾ എന്താണെന്നും പഠിച്ചു. വൈഷ്ണവ സംസ്കാരം, അതായത് ഇതാണ് വൈഷ്ണവർ പാലിക്കേണ്ട ധർമ്മ അനുഷ്ഠാനങ്ങളെയും എല്ലാത്തിനെ കുറിച്ചും പറയുന്നതാണ് വൈഷ്ണവ ആചാരം എന്ന് പറയുന്നത്. അപ്പൊ വൈഷ്ണവ ആചാരം എന്ന് പറയുമ്പോൾ വൈഷ്ണവർ പാലിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളൊക്കെയാണ് വൈഷ്ണവ ആചാരത്തിൽ വരുന്നത്. പൂജാതി കർമ്മങ്ങളും നമ്മളെ വൃത്തിയും വെളുപ്പും പിന്നെ ഭഗവാന് എന്താണ് പ്രസാദം അർപ്പിക്കുന്നതും നമ്മൾ പ്രസാദം കഴിക്കുന്നതും അല്ലെ.
മറ്റുള്ളവരുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്നു, നമ്മളെ ഡ്രസ്സ് എന്താണ്, നമ്മളുടെ വേഷവിധാനമൊക്കെ എന്താണ്, അങ്ങനെ നമ്മുടെ ജീവിതം എന്താണ്. അതപ്പൊ ഇത് നമ്മൾ ജീവിത ശൈലി എന്ന് പറയാം അല്ലെ, ലൈഫ് സ്റ്റൈല്. ജീവിത ശൈലിയാണ് നമ്മുടെ വൈഷ്ണവ സംസ്കാരം. അതനുസരിച്ചാണ് ഓരോ വൈഷ്ണവനും ജീവിക്കുന്നത്. അതാണ് അപ്പൊ ജീവിത ശൈലി, ലൈഫ് സ്റ്റൈൽ എന്ന് നമുക്ക് പറയാം. വൈഷ്ണവ സംസ്കാരം, വൈഷ്ണവരുടെ ജീവിത രീതി. വാക്കിന്റെ ഉത്ഭവം നമ്മൾ പഠിച്ചു. എവിടെ നിന്നാണ് ഈ പദം ഉണ്ടായത്? ഫ്രഞ്ച് വേർഡ്. വേർഡിൽ നിന്നാണ് ഉണ്ടായത്. പിന്നെ അതിന്റെ അർത്ഥം വരുന്ന മര്യാദ, ധാർമ്മികത, ഇതൊക്കെ നമ്മളെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അല്ലെ. അതിനൊക്കെ ഉദാഹരണം നമ്മൾ പറഞ്ഞു. ഒരു വൈഷ്ണവൻ എങ്ങനെ പെരുമാറും, മര്യാദ അല്ലെ. അതേപോലെ എന്ത് ധാർമ്മികതയാണ്, അല്ലെങ്കിൽ മോറൽ പ്രിൻസിപ്പിൾസ്, ധാർമ്മിക തത്വങ്ങൾ എത്രത്തോളം പാലിക്കുന്നു എന്നുള്ളതൊക്കെ. അത് ഏതാ ലാറ്റിൻ വേർഡിൽ നിന്നാണ്, ഇറ്റാലിയൻ ഭാഷയിൽ നിന്നാണ് മൊറാലിറ്റി, ധാർമ്മികത എന്ന വാക്ക് വരുന്നത്. അപ്പൊ പിന്നെ ഏതാണ്, ധാർമ്മിക നിയമങ്ങളുണ്ട് ഓരോരുത്തർക്ക്. നമുക്കിപ്പോ വരുന്ന വൈഷ്ണവ നിയമങ്ങളുണ്ട് അല്ലെ, വൈഷ്ണവർ പാലിക്കേണ്ട നിയമങ്ങൾ. വൈഷ്ണവർ ആ നിയമങ്ങൾ പാലിച്ചാണ് ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞ് അത് പാലിക്കാത്തവരെ അധാർമികർ എന്ന് പറയും, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് അധാർമികത അല്ലെ, ഇമ്മോറൽ എന്ന് അല്ലെ, ഇമ്മൊറാലിറ്റി അല്ലെങ്കിൽ ഇമ്മോറൽ, അധാർമികത എന്ന് പറയാം. വൈഷ്ണവ ധാർമ്മികതയുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് വൈഷ്ണവ ധാർമ്മികതയുടെ പ്രത്യേകത? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഭക്ഷണം, വസ്ത്രധാരണം, പെരുമാറ്റം, ഇതിലൊരു മാറ്റവും വരില്ല. ഭക്ഷണത്തിനൊക്കെ പെരുമാറ്റത്തിലൊരു മാറ്റവും വരില്ല. അതാണ് അവിടെ പ്രധാനം. പെരുമാറ്റത്തിൽ മാറ്റം വരത്തില്ല അല്ലെ. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ ആചാരങ്ങളിൽ പെടുന്ന എല്ലാ കാര്യങ്ങളും, അത് ഭക്ഷണമാണെങ്കിലും വേഷവിധാനമാണെങ്കിലും പെരുമാറ്റ രീതിയാണെങ്കിലും അല്ലെ, ഏതിലാണെങ്കിലും അതെന്താണ്, ഏത് കാലത്താണെങ്കിലും പിന്നെ ഏതാണ് പ്രദേശത്താണെങ്കിലും എപ്പോഴാണെങ്കിലും എല്ലാവർക്കും, അത് കൊച്ചുകുട്ടിയായാലും യുവാവായാലും പ്രായമായവരായാലും എന്ത് പാലിക്കാം, വൈഷ്ണവ ആചാരങ്ങൾ അത് മാത്രമേ പാലിക്കൂ അല്ലെ. അതിലൊരു വ്യത്യാസവും വരുത്തത്തില്ല. ഇപ്പൊ ചെയ്യുന്നത് ഒരു 10 വർഷം കഴിഞ്ഞാലും നമ്മൾ അത് തന്നെ ചെയ്യും അല്ലെ. ഇവിടെ ചെയ്യുന്നത് തന്നെ ഏത് രാജ്യത്ത് പോയാലും ചെയ്യും. അപ്പൊ ഏത് രാജ്യത്ത് അത് ഏത് പ്രായത്തിലുള്ളവരും ചെയ്യാം. അതാണ് വൈഷ്ണവ ധാർമ്മികതയുടെ അല്ലെങ്കിൽ ആചാരങ്ങളുടെ പ്രത്യേകത. അതിനൊരിക്കലും ഒരു മാറ്റം വരുന്നില്ല. അതൊക്കെ നമ്മൾ നിർദ്ദിഷ്ട നിയമങ്ങൾ രചിച്ചിട്ടുണ്ട് അല്ലെ, നിയമങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ നിയമങ്ങൾ എന്ത് ചെയ്യുന്നു, എല്ലാ വൈഷ്ണവനും പാലിക്കുക. ആ വൈഷ്ണവ നിയമങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ എങ്കിൽ അത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സദാചാർ ക്ലാസ് വെച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ചിലതൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണമെന്നില്ല. നമ്മൾ ഭാഗവതം പഠിക്കുന്നുണ്ട്, ഭഗവത്ഗീത പഠിച്ചു, ഉപദേശാമൃതം, പിന്നെ ശോഭനിഷത്ത്, പിന്നെ ഏതാ പഠിച്ചത്, ഭക്തിരസാമൃത സിന്ധു ഒക്കെ പഠിച്ചെങ്കിലും നമ്മൾ അതിന് ചിലപ്പോൾ ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ അത് ഉൾക്കൊണ്ട് ആ തരത്തില് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, ജീവിക്കാവൂ അല്ലെങ്കിൽ പെരുമാറാവൂ എന്നതുകൊണ്ടാണ് നമുക്ക് ഈ ക്ലാസ് വെച്ചേക്കുന്നത് തന്നെ. അപ്പൊ ഇത് ഏതാണ്, കോഡ് തയ്യാറാക്കിയത് പ്രഭുപാദർക്ക് മുമ്പ് ഇത് തയ്യാറാക്കിയിട്ടുണ്ട്. സനാതന ഗോസ്വാമിയാണ് ആദ്യമായിട്ട് ഈ നിയമങ്ങളൊക്കെ തയ്യാറാക്കിയത്. ഈ നിയമങ്ങൾ തയ്യാറാക്കിയത് ആരായിരുന്നു? സനാതന ഗോസ്വാമി. ഷഡ് ഗോസ്വാമിമാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഷഡ് ഗോസ്വാമിമാർ 6 പേര് പറഞ്ഞോളൂ. 6 ഗോസ്വാമിമാർ പറയട്ടെ മാതാജി? പറഞ്ഞോളൂ. ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ഗോപാലഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ ഗോപാലഭട്ട ഗോസ്വാമി. പറഞ്ഞു 6 പേര് പറഞ്ഞു. അപ്പൊ ശ്രീ ഗോപാല ഭട്ടയുണ്ട്, പിന്നെ ആരുമുണ്ട്? രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, പിന്നെ ആരാണ്? ജീവ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി അല്ലെ.
അപ്പൊ ഇവരുടെയൊക്കെ ബ്രദറിന്റെ മകനാണ് ജീവ ഗോസ്വാമി. ആരെ? രൂപ ഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും ഒരു സഹോദരന്റെ മകനായിട്ടാണ് ആര് വരുന്നത്? ജീവ ഗോസ്വാമി വരുന്നത്. സഹോദരൻ നേരത്തെ ഈ ലോകം വിട്ടുപോയി. അദ്ദേഹത്തിന്റെ മകനാണ് ജീവ ഗോസ്വാമി. അപ്പൊ ഓരോരുത്തരും ഒന്നിക്കൊന്ന് മെച്ചം. അതൊക്കെ നമ്മൾ ഭക്തിരസാമൃത സിന്ധു പഠിച്ചപ്പോ പഠിച്ചിട്ടുണ്ട് അല്ലേ? അവരെന്തൊക്കെ സംഭാവന നൽകി. എല്ലാവരും മഹാപണ്ഡിതരായിരുന്നു, മഹാഭക്തരായിരുന്നു. പിന്നെ എന്താണ്? കോടീശ്വരന്മാരായിരുന്നവര് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് നഗ്നപാതരായി. പിന്നെ ഏതാണ്? അർത്ഥവസ്ത്രാംഗരായി അല്ലെ? അപ്പൊ എന്താണ്? അത്യാവശ്യമായിട്ടുള്ള ഒരു ധോത്തി, ഒരു മേൽമുണ്ട് മാത്രമേ അവർ ധരിക്കുന്നുള്ളൂ അല്ലെ? ചപ്പലൊന്നും അവർ ധരിക്കുന്നില്ല. ഏത് തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും എവിടെയാണെങ്കിലും എവിടെ സഞ്ചരിക്കുന്നെങ്കിലും അവർ നഗ്നപാതരായിട്ട് കോടീശ്വരന്മാരാണ്. അപ്പൊ എന്താണ്? ഭഗവാന്റെ ഭക്തിയിൽ വന്നപ്പോ അവരെന്ത് ചെയ്തു? ഭൗതികമായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ച് ആരുടെ ഡിസൈപ്പിൾസ് ആയിട്ട് മാറി? ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ട് മാറി. അവരാണ് വൃന്ദാവനം എല്ലാം ഈ നിലയ്ക്ക് ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന സ്ഥിതിയിൽ കൊണ്ടുവന്നത്. എല്ലാം എന്താ കണ്ടെടുത്ത് അല്ലെ? ഭഗവാനും ഗോപികമാരും രാധാറാണിയും ഒക്കെ ലീലകൾ ആടിയ സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിച്ച് ഇപ്പോഴത്തെ വൃന്ദാവനമാക്കി മാറ്റിയത് ഈ ഷഡ്ഗോസ്വാമിമാരാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശത്താലായിട്ട്. അപ്പൊ അതിൽ ഒരാള് ഏറ്റവും മൂത്തയാളാണ് സനാതന ഗോസ്വാമി. അദ്ദേഹത്തിന്റെ അനിയനായിട്ടാണ് ഇളയ സഹോദരനായിട്ടാണ് ആര് വരുന്നത്? രൂപ ഗോസ്വാമി അല്ലെ? അപ്പൊ സനാതന ഗോസ്വാമിക്കാണ് രൂപ ഗോസ്വാമി ഏത് സമർപ്പിച്ചിട്ടുള്ളത്? ഏത് ബുക്ക് സമർപ്പിച്ചിട്ടുള്ളത്? ഭക്തിരസാമൃത സിന്ധു. ഭക്തിരസാമൃത സിന്ധു നിങ്ങൾ പഠിച്ചുമൊക്കെ മറന്നുപോയതാണ്. അതിലൊക്കെ പറയുന്നുണ്ട്, എന്റെ സഹോദരന് ഗുരുതുല്യമായ സഹോദരന് ഞാൻ ഇത് സമർപ്പിക്കുന്നു എന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ആമുഖത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ചൈതന്യ മഹാപ്രഭു ആരെയാണ് ഏൽപ്പിച്ചത്? ഇത് ക്രോഡീകരിച്ച് എഴുതാനായിട്ട് ആരെ ഏൽപ്പിച്ചു? സനാതന ഗോസ്വാമി ഏൽപ്പിച്ചു. അപ്പൊ ഇവിടെ അതിനു മുമ്പ് നമ്മൾ പ്രഭുപാദരുടെ ഒരു സംഭാഷണം പറയുന്നു. പ്രഭുപാദർ എന്താണ് ഇങ്ങനെ ചിലപ്പം മുറിയിൽ വെച്ച് സംഭാഷണം നടത്തും. അപ്പൊ പലരും ജേർണലിസ്റ്റുകളും അതേപോലെ വിദേശികളായിട്ടുള്ള ഭക്തന്മാരും പിന്നെ എല്ലാവരും എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ മുറിയിലെത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഓരോ സംശയങ്ങൾ ചോദിക്കുകയും അദ്ദേഹം പ്രഭാഷണം നടത്തുകയും സംശയങ്ങൾ ചോദ്യോത്തരമായിട്ട് പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള ഒരിതിലാണ് പ്രഭുപാദർ പറയുന്നു, ഞാനൊരു വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ചു. വൈഷ്ണവനായ അച്ഛനെ പോലെ ജനനം മുതൽ ഞാൻ വൈഷ്ണവനാണ്. അതായത് പാരമ്പര്യമായി തന്നെ വൈഷ്ണവൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു ഗുണപാഠമുണ്ട്. നമ്മൾ ശ്രീല പ്രഭുപാദരുടെ ചരിത്രം വായിക്കുമ്പോൾ, ജീവചരിത്രം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലായിട്ടുണ്ട്, 5-ാമത്തെ വയസ്സില് നമ്മൾ കുട്ടികൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നത്, ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നത് വേറെ ഭൗതികമായിട്ടുള്ള സാധനങ്ങളായിരിക്കും അല്ലെ? അപ്പൊ ഈ കുട്ടി ചോദിച്ചത് എന്താണ്? എനിക്കൊരു രഥം തരൂ എന്നാണ്. ഏത് രഥം? ജഗന്നാഥപുരിയിൽ രഥയാത്ര നടത്തുന്നത് പോലെയുള്ള ഒരു രഥം എനിക്ക് ബർത്ത്ഡേക്ക് സമ്മാനമായിട്ട് തരൂ എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പൊ പിതാവിന്റെ കൂടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, രാധാഗോവിന്ദ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് പൂജകൾ കാണാനും തൊഴാനും ഒക്കെ പോകുന്ന ഇവിടെ പറ്റുന്ന സേവകളൊക്കെ ചെയ്യാം. അപ്പൊ 5 വയസ്സായപ്പോൾ മുതൽ മനസ്സിലെന്താണ്? ഭഗവാൻ കുടികൊണ്ടു അല്ലേ? അപ്പൊ അത് കാരണം ജഗന്നാഥ ഭഗവാന് രഥയാത്ര നടത്തുന്നത് പോലെയുള്ള ഒരു രഥം അങ്ങനെ ചോദിക്കുകയും പിതാവ് അത് നൽകുകയും ചെയ്തു. ആ രഥം അദ്ദേഹം നന്നായിട്ട് അലങ്കരിച്ച് ഫ്രണ്ട്സുമായിട്ട് നടത്തി ബർത്ത്ഡേക്ക് രഥയാത്ര, രഥഘോഷയാത്ര നടത്തി. അങ്ങനെ എല്ലാവരും പ്രസാദം വിതരണമൊക്കെ നടത്തി അങ്ങനെ ആഘോഷിക്കുകയായിരുന്നു ചെയ്തതെന്നാണ്. അപ്പൊ എന്ത് ശ്രീല പ്രഭുപാദർ പുറം രാജ്യത്തല്ല, അമേരിക്കയിലും മറ്റു ലോകരാഷ്ട്രങ്ങളിലൊക്കെ പോയപ്പോ അവിടെയെല്ലാം അദ്ദേഹം എന്ത് നടത്തി? രഥയാത്ര നടത്തി. രഥയാത്ര നമുക്കറിയാം, നമ്മളെ ക്ഷേത്രങ്ങളിൽ ദേവീദേവന്മാര് പ്രത്യേകിച്ചും ദുർഗാദേവിയും പിന്നെ ഭഗവതിയൊക്കെ നമ്മളെ കാണാനായിട്ട് വരും അല്ലെ? ഉത്സവത്തിന്റെ സമയത്ത് ഇറക്കി പൂജ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അതുപോലെ ശിവഭഗവാനൊക്കെ വരും. അപ്പൊ അതൊക്കെ എന്താണ്? നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയി കാണുമ്പോ വർഷത്തിലൊരിക്കൽ എന്ത് ചെയ്യുന്നു? ദേവീദേവന്മാർ നമ്മളെ ഇങ്ങോട്ട് കാണാൻ വരുന്നു അല്ലെ?
അതേപോലെയാണ് ഈ രഥയാത്ര എന്ന് പറയുന്നത്. ഭഗവാനും സുഭദ്രയും ബലരാമനും അല്ലെ ദേവനും എന്ത് ചെയ്യുന്നു? ജനങ്ങളെ അല്ലെങ്കിൽ ഭക്തരെ കാണാനായിട്ട് ഇങ്ങോട്ട് വരികയാണ്, അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് പോകുന്നതാണ്. അപ്പൊ അതെന്ത് ചെയ്യുന്നു? ഭഗവാൻ ഭക്തന്മാരെ ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് ഭഗവാൻ അല്ലെ, കാരുണ്യമുള്ള ആളാണ്, ഏറ്റവും ഭക്തവത്സലൻ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ ഭഗവാന്. അപ്പൊ ആ ഭഗവാൻ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ അങ്ങോട്ട് പോയി കാണുമ്പോൾ ഭഗവാൻ വർഷത്തിൽ ഒരിക്കൽ എന്ത് ചെയ്യുന്നു? നമ്മളെ കാണാൻ ഇങ്ങോട്ട് വരുന്നു, ഭക്തരെ കാണാൻ. അപ്പൊ ആ രഥയാത്ര സംഘടിപ്പിച്ചു. അത് ലോകത്തെല്ലായിടത്തും ഇസ്കോൺ ക്ഷേത്രങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ശ്രീല പ്രഭുപാദ് 108 ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. ഭൗതിക ലോകം വിടുന്നതിന് മുമ്പ് തന്നെ അവിടെയെല്ലാം രഥയാത്രയും നന്നായിട്ട് നടത്തി എല്ലാ ഭക്തരെയും അതിൽ ഉൾക്കൊണ്ടിച്ച് എല്ലാവർക്കും സന്തോഷം പകരാനും ഭഗവാന്റെ ബ്ലെസ്സിങ്സ് അനുഗ്രഹം കിട്ടാനും ഇടയാക്കി. അപ്പൊ നമ്മൾ ഇവിടെ പറയുന്ന എന്താണ്? ഒരാൾ വൈഷ്ണവനായാൽ ഒരു തലമുറയിൽ നിന്ന് വരും തലമുറകളിലേക്ക് അത് പകർന്നു നൽകുന്നു. ഇപ്പൊ നമ്മൾ ഓരോരുത്തരും വൈഷ്ണവനായി, ഇപ്പൊ നിങ്ങൾ വൈഷ്ണവനോ ആകുമ്പോ അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ രീതികളും എല്ലാം ആര് കണ്ടുപിടിക്കും? നമ്മുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ കണ്ടുപിടിക്കും അല്ലെ. പ്രത്യേകിച്ച് കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കും. കുഞ്ഞുങ്ങൾ അവരുടെ മനസ്സെന്ന് പറയുന്നത് ഒരു ബ്ലാങ്ക് സ്ലേറ്റ് എന്നാ പറയുന്നത്, ഒന്നും എഴുതാത്ത ഒരു സ്ലേറ്റ് ആണ് അല്ലെ. നമ്മൾ ആദ്യം ഈ എന്നൊക്കെ എഴുതി പഠിച്ചാണ്. അപ്പൊ അതേപോലെ ഒരു ബ്ലാങ്ക് സ്ലേറ്റ് ആണ് കുട്ടികളുടെ മനസ്സ്. അപ്പൊ കുട്ടികൾ എന്തോ ചെയ്യാം? ഈ കാണുന്നതെല്ലാം പെട്ടെന്ന് ഒപ്പിയെടുക്കും മനസ്സിലോട്ട് അല്ലെ. അപ്പൊ നമ്മൾ നല്ലത് പറഞ്ഞു കൊടുക്കുമ്പോൾ, നല്ലത് കാണിച്ചു കൊടുക്കുമ്പോൾ അത് അവരെന്ത് ചെയ്യും? അതവരുടെ മനസ്സിൽ പതിയും. അപ്പൊ ഒരു വീട്ടില് ഒരു ഗൃഹസ്ഥനോ അല്ലെങ്കിൽ ഗൃഹനാഥനോ ഒക്കെ വൈഷ്ണവനോ വൈഷ്ണവിയോ ആയാൽ അതിന്റെ ഗുണം എന്താണ്? ആ വീട്ടിലെ മറ്റ് അംഗങ്ങൾ, നമ്മുടെ അടുത്ത തലമുറ ഇത് കണ്ട് മനസ്സിലാക്കി അവരും എന്ത് ചെയ്യുന്നു? വൈഷ്ണവനാകാനും അല്ലെങ്കിൽ വൈഷ്ണവി ആകാനും അവര് ശ്രമിക്കും. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടായില്ലെങ്കിലും അവരുടെ മനസ്സിൽ ഭഗവാൻ കുടികൊള്ളും അല്ലെ. അങ്ങനെ ഒരു മനസ്സ് മാറ്റം അവർക്കുണ്ടാകും, മാനസികമായിട്ടുള്ള ഒരു വ്യത്യാസം വരും. അതാണ് വേറൊരു പ്രത്യേകത. പിന്നെ നമ്മൾ പ്രഹ്ലാദ മഹാരാജാവിനെ കുറിച്ച് പഠിച്ചു അല്ലെ. പ്രഹ്ലാദ മഹാരാജാവ് എങ്ങനെയാണ് ഇതായിട്ട് വന്നത്? കയാതിക്ക് നാരദ മഹർഷി ഗർഭസ്ഥ ശിശുവായിരുന്നപ്പോ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തതെല്ലാം കയാതിയുടെ ഗർഭത്തിൽ കിടന്ന് ആര് കേട്ടു? പ്രഹ്ലാദ മഹാരാജാവ് കുഞ്ഞ് കേട്ടു അല്ലെ. അങ്ങനെയാണ് കുഞ്ഞ് ജനിച്ചപ്പോഴേ ആരായിട്ട് മാറിയത്? പരമഭക്തനായിട്ട് മാറിയത്, ഭഗവാന്റെ പരമഭക്തനായിട്ട് മാറിയത്. അപ്പൊ നരസിംഹദേവൻ വന്ന് ഹിരണ്യകശിപുവിനെ എന്ത് ചെയ്തു? മാറ് പിളർന്ന്, നഖം കൊണ്ട് മാറ് പിളർന്ന് വധിച്ചു. എന്താണ്? കുടല് എന്ത് ചെയ്തു? കുടൽമാല മാലയായിട്ട് ധരിക്കുകയും ഒക്കെ ചെയ്തു അല്ലേ. രക്തം കുടിക്കുകയും. അപ്പൊ നമ്മൾ വെള്ളം നമ്മൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തു. ഇവിടെ ഒന്നും കൊടുത്തില്ല. പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്, ഞാൻ ഒരു ശരിക്കുള്ള ഭക്തനല്ല. കാരണം എന്താ? നരസിംഹദേവൻ വന്നപ്പോൾ ഞാൻ വേണ്ട പോലെ സ്വീകരിച്ചില്ല, ഇരിക്കാൻ ഇരിപ്പിടം കൊടുത്തില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഹിരണ്യകശിപുവിന്റെ തന്നെ ഇതാണ് സിംഹാസനത്തിൽ ഇരുന്നു, ഞാൻ കൊടുത്തില്ല. പക്ഷെ അതുകൊണ്ട് ഭഗവാൻ അവിടെ ഇരുന്നു. അതേപോലെ ഞാൻ എന്ത് ചെയ്തില്ല? കുടിക്കാൻ വെള്ളം കൊടുത്തില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഹിരണ്യകശിപുവിന്റെ എന്താണ്? രക്തം കുടിച്ചു. പിന്നെ എന്താണ്? മാല അണിയിച്ചില്ല. അതുകൊണ്ട് എന്താണ്? ഭഗവാൻ എന്ത് ചെയ്തു? ഹിരണ്യകശിപുവിന്റെ കുടലുമാല മാലയാക്കി എടുത്തു. അപ്പൊ ഞാൻ ശരിക്കുള്ള ഒരു ഭക്തനല്ല എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. ഞാൻ വേണ്ടതുപോലെ ഭഗവാനെ സ്വീകരിച്ചില്ല എന്നാണ്. അപ്പൊ എന്നിട്ട് ഇത്രയും ദുഷ്ടനായ പിതാവിനെ കുറിച്ച് എന്താണ് ഹിരണ്യകശിപുവിനെ കുറിച്ച് ഭഗവാനോട്, നരസിംഹമൂർത്തിയോട് പ്രഹ്ലാദൻ ആവശ്യപ്പെട്ടത്, എന്റെ അച്ഛന് എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോ പറയാൻ, എന്റെ അച്ഛന് എന്താണ്? ശാപത്തിൽ നിന്ന് മോചനം കൊടുക്കുമോ എന്നാണ്, പാപങ്ങളിൽ നിന്ന് മോചനം കൊടുക്കുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ അച്ഛനോടുള്ള അത്രയ്ക്കുള്ള ഒരു എന്താണ്? വാത്സല്യമുണ്ടല്ലേ, ഇത്രയും ദുഷ്ടനായിരുന്നിട്ട്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ്? എന്റെ അച്ഛന് മാത്രമല്ല 21 തലമുറ എന്താണ്? പാപമോചിതരായിരിക്കും, ഭക്തരായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ നേരത്തെ ഉള്ള 7 തലമുറയും പിന്നീട് ഇങ്ങോട്ട് വരുന്ന 14 തലമുറയും എന്തായിരിക്കും? ഭക്തരായിരിക്കും എന്നാണ് നരസിംഹ ഭഗവാൻ പ്രഹ്ലാദന് ഉറപ്പ് കൊടുത്തത്. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ പാരമ്പര്യം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ
എന്താണ് മറ്റ് അടുത്ത പാരമ്പര്യത്തിൽ വരുന്നവരെല്ലാം ആരായിട്ട് മാറും? വൈഷ്ണവനായിട്ട്, കൃഷ്ണന്റെ ഭക്തരായിട്ട് മാറും. അതൊക്കെ നമ്മൾ മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കേണ്ട കാര്യമാണ്. നമ്മുടെ പ്രവർത്തികളൊക്കെ അപ്പൊ അതിനനുസരിച്ചായിരിക്കണം. ഞാൻ വൈഷ്ണവനാണെന്നൊന്നും നമ്മൾ പറയണ്ട. പക്ഷെ എന്താണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമ്മൾ പ്രവൃത്തിയിൽ അങ്ങനെ ആയിരിക്കണം. മനസ്സുകൊണ്ട് ഭഗവാന്റെ ഭക്തനും ഒക്കെ ആയിരിക്കണം. അപ്പൊ അത് പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തുമ്പോഴും ഭഗവാൻ ഓഫർ ചെയ്യുമ്പോൾ ഓഫർ ചെയ്യുന്ന പ്രണാമ മന്ത്രം ചൊല്ലുകയും അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ചിലർക്ക് അറിയാമോ? നമ്മള് ഭഗവാന് പ്രസാദം ഓഫർ ചെയ്യുമ്പോ പറയുന്ന മന്ത്രമൊക്കെ അറിയാം? പ്രണാമ മന്ത്രമൊക്കെ അറിയാമോ? ഹരേ കൃഷ്ണ. അറിഞ്ഞൂടാ? അതിപ്പോ എന്താണ് അത് പറയുന്നത്? ആദ്യം നമ്മൾ ആരെയാണ്? നമ്മള് ശിക്ഷാഗുരുവിന്, പിന്നെ ദീക്ഷാഗുരുവിന്, പിന്നെ അതാണ് പഞ്ചതത്വത്തെ അല്ലെ, പിന്നെ ഭഗവാന്. അങ്ങനെയാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പൊ നമ്മളിവിടെ ദീക്ഷാഗുരുവിന് അല്ലെങ്കിൽ ശിക്ഷാഗുരുവിന് അല്ലെങ്കിൽ പ്രഭുപാദർ. അപ്പൊ ശിക്ഷാഗുരു അല്ല, പ്രഭുപാദർ, പരംഗുരു അല്ലെ, പരംഗുരുവാണ്. ശിക്ഷാഗുരുവിന് നമ്മൾ വേണ്ട. ദീക്ഷാഗുരുവിന് ആദ്യം, പിന്നെ അത് കഴിഞ്ഞിട്ട് പരംഗുരുവായിട്ടാണ് പ്രഭുപാദർ വരുന്നത്. അപ്പൊ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ഞാനൊക്കെ ദീക്ഷ എടുത്തത് കൊണ്ട് ശ്രീമതേ ജയപതാക സ്വാമി നിരിനാമിനെ നമാചാര്യപാദായ. അപ്പൊ ഇത് നമ്മൾ ഏതിലുണ്ട്? നമ്മുടെ വൈഷ്ണവ ഗീതങ്ങളിലുണ്ട്. അപ്പൊ ഇത് നോക്കി ഒന്ന് പഠിക്കണം. അതാണ് നേരത്തെ നമ്മള് പ്രണാമ മന്ത്രം ചൊല്ലിയപ്പോ ഇതൊക്കെ ഞാൻ ചൊല്ലിയിരുന്നു. അപ്പൊ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. വൈഷ്ണവ ഗീതങ്ങളുടെ ബുക്കുണ്ടോ എല്ലാവരുടെ കയ്യിലും? ഹരേ കൃഷ്ണ. ഇല്ലാത്തവരൊന്ന് വാങ്ങിച്ചോളണം. വാങ്ങണം. വൈഷ്ണവ ഗീതങ്ങളുണ്ട്. ആർക്കെങ്കിലും ഇല്ലെങ്കിൽ അവര് വാങ്ങുമ്പോ വലിയ ബുക്ക് വാങ്ങിക്കണം. അതിൽ കുറച്ചും കൂടെ ശ്ലോകങ്ങളും ഒക്കെ ഉണ്ട്. ചെറിയ മഞ്ഞ ബുക്കിന് പകരം ഈ നീല ബുക്ക് അല്ലെ, ഈ നീല ബുക്ക് കാണാറുണ്ട്. ഈ ബുക്ക് വാങ്ങണം. അപ്പൊ അതിൽ കുറെ അധികം പ്രണാമ മന്ത്രങ്ങളും ശ്ലോകങ്ങളും കീർത്തനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് വാങ്ങണം. അപ്പൊ എന്താ, ഉള്ളവർക്കും വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം. കുറച്ചൊരു അല്ലേ ഉള്ളു, കൂടുതൽ കീർത്തനങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തൊക്കെ കുട്ടികള് കണ്ടുപഠിക്കും എന്നുള്ളതാണ്. പിന്നെ അടുത്ത് വരുന്നത് ആരൊക്കെ വൈഷ്ണവ ആചാര നിയമങ്ങൾ പാലിച്ചിരുന്നു എന്നുള്ളതാണ് ഞാൻ അടുത്ത് പറയുന്നത്. ഇപ്പൊ വൈഷ്ണവ ആചാരങ്ങൾ പണ്ട് മുതൽക്കേ ഉള്ളതാണ് അല്ലെ. അത് ആരൊക്കെ പാലിച്ചിരുന്നു? പുരാതന പഞ്ചരാത്ര സാഹിത്യങ്ങൾ, നാരദരുടെ പഞ്ചരാത്രം കൃതിയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് നാരദരുടെ പേര് ഇവിടെ എഴുതി. 5 ദിനം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. 5 ദിനം കൊണ്ട് പഞ്ചരാത്ര വിധി എന്ന് പറയുമ്പോൾ അത് 5 ദിനം കൊണ്ടാണ് പകർന്നു നൽകിയത് നാരദർ. അപ്പൊ നാരദ പഞ്ചരാത്രമാണ് വളരെ പ്രശസ്തമായത്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. പിന്നെ പുരാണങ്ങൾ എന്ന് പറയുമ്പോൾ ശ്രുതിയാണോ സ്മൃതിയാണോ? പുരാണങ്ങൾ സ്മൃതിയാണോ ശ്രുതിയാണോ? ശ്രുതി അല്ല, സ്മൃതിയാണ്. ശ്രുതി എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ട് പഠിക്കണം. സ്മൃതിയാണ്. അപ്പൊ അതിന്റെ വ്യത്യാസം നമ്മൾ ഭഗവത്ഗീത പഠിച്ചു. എന്താണ് ശ്രുതി എന്ന് പറയുമ്പോൾ? ശ്രവിക്കുന്നത് അല്ലെ, ശ്രവിക്കുന്നത്. അപ്പൊ എന്താ, അത് എഴുതപ്പെടാത്തതാണ്. വാമൊഴിയായിട്ട് പകർന്നു കൊടുക്കുന്നതാണ് ശ്രുതി. നമ്മൾ ശ്രവിച്ചു കേൾക്കുന്നത് അല്ലെ, ശ്രവിച്ചു കേൾക്കുന്ന അത് വേദങ്ങള്, ഉപനിഷത്തുക്കള്, അതൊക്കെയാണ് ഇതില് വരുന്നത്. പിന്നെ ഏതാണ് വേദ അംഗങ്ങൾ, നമ്മൾ പറയാ ആയുർവേദം, അങ്ങനെ ഒക്കെ നമ്മൾ ധനുർവേദം, ആയുർവേദം ഒക്കെ പഠിച്ചില്ലേ? അതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ്. അപ്പൊ അതൊക്കെയാണ് ശ്രുതികള്. അതിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ ആയിട്ടാണ് പുരാണങ്ങൾ വരുന്നത്. ഏറ്റവും വലിയ പുരാണമാണ് ശ്രീമദ് ഭാഗവതം അല്ലെ. അപ്പൊ പുരാണങ്ങൾ ധാരാളം ഉണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാണമാണ് ശ്രീമദ് ഭാഗവതം. പുരാണം എന്ന് പറയുന്നത് ഏതാണ്? പഴയ കഥകൾ എന്നാണ്. ഓൾഡ് സ്റ്റോറീസ് എന്നാണ് അതിന്റെ വേർഡ് മീനിങ് വരുന്നത്. ഓൾഡ് സ്റ്റോറീസ്. അപ്പൊ നമ്മള് ഭാഗവതത്തിൽ എന്താ കേൾക്കുന്ന? ഭഗവാനും ഭഗവാന്റെ ഭക്തരും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും അവരെ കുറിച്ചുള്ള കഥകളും അല്ലെ ഒക്കെയാണ് നമ്മൾ, ലീലകളൊക്കെയാണ് ഇവിടെ കേൾക്കുന്നത്? ഭാഗവതത്തിൽ കേൾക്കുന്നത്. അപ്പൊ അത് സ്റ്റോറീസ് ആണ്, ഓൾഡ് സ്റ്റോറീസ് എന്നാണ്. എന്നുവെച്ചാൽ പഴയ
കഥകള് ഭഗവാനെ ഭഗവാന്റെ ഭക്തന്മാരെ ഒക്കെ കുറിച്ചുള്ള കഥകളാണ്. പിന്നെ നമ്മൾ അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ്, ഓരോ തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യണം. ഇപ്പൊ നമുക്കറിയാം ഒരു കുഞ്ഞ് ജനിച്ചാൽ ചെയ്യുന്ന അനുഷ്ഠാനം ഉണ്ട്, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ ഉണ്ട് അല്ലെ. ഗർഭവതിയാകുമ്പോൾ ഒരു സ്ത്രീ ഗർഭവതിയാകുമ്പോൾ ചെയ്യുന്നുണ്ട് 16 സംസ്കാരങ്ങളെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട് അല്ലെ. ശരിക്കും ഷോഡശ സംസ്കാരം ശരിക്കും 64 ഉണ്ട്, അതിൽ പ്രധാനപ്പെട്ടതാണ് 16 വരുന്നത്. അപ്പൊ ഈ സംസ്കാരങ്ങളെ കുറിച്ച്, അത് സംസ്കാരം എന്ന് പറയുമ്പോൾ അനുഷ്ഠാനങ്ങളാണ് അല്ലെ. ഓരോന്ന് ഇപ്പൊ ഒരാൾ മരിച്ചാൽ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ കുഞ്ഞ് ജനിക്കുമ്പോൾ അനുഷ്ഠാനങ്ങളാണ് അല്ല. പിന്നെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് ഓരോ കാലാകാലങ്ങളിൽ ചെയ്യുന്ന കുറെ അനുഷ്ഠാനങ്ങളുണ്ട്, വിവാഹ അനുഷ്ഠാനമുണ്ട്, അങ്ങനെ പല പല അനുഷ്ഠാനങ്ങള്. അപ്പൊ അതൊക്കെ ഏതാണ്, ആചാര നിയമങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ് എന്നാണ് പറയുന്നത്. പിന്നെ 4 സമ്പ്രദായങ്ങൾ. ഏതാണ് 4 സമ്പ്രദായം? നമ്മളേത് സമ്പ്രദായത്തിൽ പെടുന്നു? നമ്മളേത് സമ്പ്രദായത്തിലാണ്? നമ്മൾ ഈ വൈഷ്ണവ സമ്പ്രദായത്തില് ബ്രഹ്മ മാധവ ഗൗഡീയ സമ്പ്രദായം അല്ലെ. ബ്രഹ്മാവിൽ നിന്നാണ് വന്നത്, മാധവാചാര്യൻ ബ്രഹ്മാവ്, മാധവാചാര്യൻ. പിന്നെ ഇതാ ഗൗഡദേശം, ബീഹാർ, ബംഗാൾ ആ ദേശങ്ങളെയാണ് ഗൗഡദേശം. ഗൗരാംഗൻ ചൈതന്യ മഹാപ്രഭു അല്ലെ, ഗൗരാംഗൻ. അപ്പം ഗൗഡ സമ്പ്രദായമാണ്, ബ്രഹ്മ മാധവ ഗൗഡ സമ്പ്രദായമാണ് നമ്മളത്. ഏതാണ് നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്, അതാണ് ശ്രീല പ്രഭുപാദരൊക്കെ ഫോളോ ചെയ്യുന്നത്, അതാണ് ചൈതന്യ മഹാപ്രഭു ഒക്കെ ഫോളോ ചെയ്തിരുന്ന അതാണ്. നമ്മൾ 32 ഗുരുക്കന്മാരെ കുറിച്ച് പഠിച്ചു അല്ലെ. അത് ഞാൻ ഇന്നലെ പറഞ്ഞു, ഭഗവത്ഗീതയിൽ നോക്കാനായിട്ട് ഫ്രണ്ട് പേജിൽ വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കുക. പിന്നെ അത് ഒരു സമ്പ്രദായം. അടുത്ത ഏതാ 3 സമ്പ്രദായങ്ങൾ ഏതാണ്? ഒന്ന് ബ്രഹ്മ മാധവ ഗൗഡീയ സമ്പ്രദായം, പിന്നെ ആരാണ്, ലക്ഷ്മി ദേവിയുടെ ശ്രീ സമ്പ്രദായം, പിന്നെ ഏതുണ്ട്, ശിവഭഗവാന്റെ രുദ്ര സമ്പ്രദായം, പിന്നെ ഏതാ 4 കുമാരന്മാരെ അറിയാമല്ലോ, ജയവിജയന്മാരെ ചതിച്ച അപ്പൊ അവരുടെ സമ്പ്രദായം. പേരുമൊക്കെ പഠിച്ചു വെച്ചോളണം, 4 കുമാരന്മാരുടെ പേര്. അപ്പൊ അതാണ് 4 സമ്പ്രദായങ്ങൾ. ഇതെല്ലാം വൈഷ്ണവ സമ്പ്രദായങ്ങളാണ്. അപ്പോ ആ വൈഷ്ണവ സമ്പ്രദായങ്ങൾ ഹരേ കൃഷ്ണ, ആദ്യത്തേതൊന്ന് പറയാമോ? ബ്രഹ്മ മാധ്വാചാര്യനാണ്. ഏതാണ് ധനം എന്നുള്ള മറിച്ചിടുന്നത്, ആ ധായാണ് ഗൗഡീയ സമ്പ്രദായം. അതാണ് നമ്മുടെ ഇസ്കോൺ ശ്രീല പ്രഭുപാദരുടെ സമ്പ്രദായം. അതാണ് ഒന്ന്. പിന്നെ ശ്രീ ലക്ഷ്മി സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, അതാണ്. അപ്പൊ ഈ 4 സമ്പ്രദായങ്ങളും വൈഷ്ണവ ആചാര നിയമങ്ങൾ പാലിച്ചിരുന്നു. ഇതെല്ലാം വൈഷ്ണവർ തന്നെയാണ് അല്ലെ. അപ്പൊ അവരും വൈഷ്ണവ ആചാരങ്ങൾ അനുഷ്ഠിച്ചിരുന്നു. പിന്നെ ഏതാണ്, ചൈതന്യ മഹാപ്രഭു വരെയുള്ള മഹാത്മാക്കളുടെ സിദ്ധാന്തങ്ങൾ എല്ലാം ഏതിൽ പെടുന്നു, വൈഷ്ണവ ആചാര നിയമങ്ങളിൽ പെടുന്നതാണ്. ഇവയെല്ലാം വൈഷ്ണവ ആചാരം ഇവരെല്ലാം പാലിക്കപ്പെട്ടതായി കാണുന്നു. അപ്പൊ ആരൊക്കെയാണ്? ചൈതന്യ മഹാപ്രഭു, പിന്നെ 4 സമ്പ്രദായക്കാര്, പിന്നെ ഏതാണ് എല്ലാ അനുഷ്ഠാനങ്ങളിലും വൈഷ്ണവാചാര പ്രകാരമാണ് നടത്തിയിരുന്നത്. പുരാണങ്ങളിലും ഏതിനെ കുറിച്ചാണ് പറയുന്നുണ്ട്, വൈഷ്ണവ സമ്പ്രദായത്തെ കുറിച്ച് പറയുന്നുണ്ട്. പഞ്ചരാത്ര സാഹിത്യങ്ങളിലും പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ആചാരങ്ങൾ, വൈഷ്ണവ ആചാര നിയമങ്ങൾ ഉൾക്കൊള്ളുന്നത്, പാലിക്കുന്നതാണ് ഇവയെല്ലാം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ചൈതന്യ മഹാപ്രഭുവിന്റെ ആചാരങ്ങളെ കുറിച്ചുള്ള അഭിപ്രായമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്, ധാർമ്മികതയ്ക്ക് ഏറ്റവും അധികം ഏതാണ് പ്രത്യേകത അല്ലെങ്കിൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ളതായിരുന്നു ആരുടേത്? ചൈതന്യ മഹാപ്രഭുവിന്റെ ആചാരം. ധാർമ്മികത അങ്ങേയറ്റം പാലിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം പറയുന്നത് ഈ വൈഷ്ണവ ആചാരങ്ങളെന്ന് പറയുന്നത് ആഭരണം പോലെയാണ് എന്നാണ് പറയുന്നത്.
അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ എന്താണ് വളരെ മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല ഡ്രസ്സും ഒക്കെ ധരിച്ച് പോവുകയാണ്, നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെന്ന് വെച്ചാൽ. പക്ഷെ നമ്മൾ വാ തുറന്നാല് എന്താണ് ഏറ്റവും മോശമായിട്ടുള്ള സംസാരേ വരും. അപ്പൊ അതിനെന്തെങ്കിലും മാന്യതയുണ്ടോ? നമ്മൾ മണിക്കൂറോളം എടുത്ത് മേക്കപ്പ് ചെയ്തതിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഹരേ കൃഷ്ണ, ഉണ്ടോ? ഇല്ല. ഇല്ല. അതേസമയം സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട് നോർമൽ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് വേണ്ട വിധത്തിൽ ധരിച്ച്, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അല്ല, ഇപ്പൊ മോഡേൺ ഡ്രസ്സ് ധരിക്കുന്ന രീതിയല്ല, ശരിയായിട്ടുള്ള ഒരു കുലീനത്വമുള്ള തരത്തില് ആണായാലും പെണ്ണായാലും വസ്ത്രധാരണം നടത്തി അല്ലെ പോകുമ്പോ നമ്മൾ ഒരാളിൻ്റെ അടുത്ത് പെരുമാറുന്ന രീതി എങ്ങനെയായിരിക്കും? നല്ല രീതിക്ക് നമ്മൾ പെരുമാറുമ്പോ അതിനെന്തുണ്ട്? ഒരു കുലീനത്വം ഉണ്ട്. അതപ്പോ നമ്മൾ ആഭരണമായിട്ട് മാറും. ആ പെരുമാറ്റം നമുക്കൊരു ആഭരണം. മറ്റതാണെങ്കിലോ അല്ല, അല്ലെ? അപ്പൊ വേഷവിധാനത്തിൽ ഒന്നിലുമല്ല കാര്യം, നമ്മുടെ പെരുമാറ്റത്തിലാണ് കാര്യം. അപ്പൊ പെരുമാറ്റം നന്നാകുമ്പോ അനുസരിച്ച് പെരുമാറണം. വൈഷ്ണവ ആചാരം അനുസരിച്ച് നമ്മൾ പെരുമാറുമ്പോ അതെന്തായിട്ട് മാറുന്നു? നമ്മുടെ ഒരു ആഭരണമായിട്ട് മാറുന്നു എന്നാണ്. നമ്മൾ ഒരു ആഭരണം ധരിച്ചിട്ടില്ലെങ്കിലും, ആഭരണം എന്തിനാ ധരിക്കുന്നത്? നമ്മളെ മോടി കൂട്ടുന്നതിനാണ്, അല്ലെ? നമ്മുടെ മോടി കൂട്ടാനാണ് നമ്മൾ ആഭരണം ധരിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ആചാരം ശരിയായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നല്ല രീതിയിലുള്ള പെരുമാറ്റമൊക്കെ നടത്തുകയാണെങ്കിൽ എന്താ പറയുന്നത്? അതാണ് നമ്മുടെ ആഭരണം. നമ്മുടെ ശ്രേഷ്ഠമാക്കുന്നത്, നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് അതായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ചൈതന്യ മഹാപ്രഭു ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്. വൈഷ്ണവ ആചാരത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. യദ്യപിയോ തുമേ ഹവോ ജഗത് പാവന തോമാ സ്പർശേ പവിത്ര ഹയാ ദേവ മുനിഗണ തഥാ വിഭക്ത സ്വഭാവ മര്യാദ രക്ഷണ മര്യാദ പാലനം ഹയ സാധുര ഭൂഷണ എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ്? നമ്മൾ ആരാണെങ്കിലും എന്ത് ചെയ്യണം? ദേവന്മാരാണെങ്കിലും ഉന്നത ഋഷികളാണെങ്കിലും അവർ പരിശുദ്ധരാകും എങ്കിലും അവർ എന്ത് ചെയ്യണം? വൈഷ്ണവ ആചാരം അനുഷ്ഠിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അനുഷ്ഠിക്കാൻ മാത്രം പോരാ, അതിനെ പരിരക്ഷിക്കുകയും വേണം, നിലനിർത്തുകയും വേണം. സംരക്ഷിക്കുക, നിലനിർത്തുക, അനുഷ്ഠിക്കുക, അങ്ങനെ പരിശുദ്ധരാകുക എന്നാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ആളാരായിട്ട് മാറുന്നു? യഥാർത്ഥ വൈഷ്ണവനായിട്ട് മാറുന്നു. അയാളുടെ ആചാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്തായിട്ട് മാറുന്നു? അദ്ദേഹത്തിനൊരു ആഭരണമായിട്ട് മാറുന്നു. ഇത് ചൈതന്യ ചരിതാമൃതത്തിൽ വരുന്നതാണ്. ചൈതന്യ ചരിതാമൃതം കൃഷ്ണദാസ് ഗോസ്വാമി കവിരാജ് എന്ന അദ്ദേഹത്തിന് പറയുന്ന കവികളിലെ രാജാവ് എന്നാണ് കവിരാജ്. അപ്പൊ കവിരാജ് കൃഷ്ണദാസ് ഗോസ്വാമി രചിച്ചതാണ് ചൈതന്യ ചരിതാമൃതം. അത് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള ചരിത്രമാണ്. അതില് ആദ്യലീല, മധ്യലീല, അന്ത്യലീല എന്ന് പറഞ്ഞിട്ട് 3 വിഭാഗമായിട്ട് അതിന് രചന നടത്തിയിട്ടുണ്ട്. അതില് 4ാമത്തെ ബുക്കില് 129, 130 ആ 2 ശ്ലോകങ്ങളാണ് ഞാനിവിടെ ചൊല്ലിയത്. യദ്യപിയോതു തുമേ ഹവോ ജഗത പാവന തോമാ സ്പർശേ പവിത്രഹയ ദേവമുനിഗണ തഥാപി ഭക്ത സ്വഭാവ മര്യാദ രക്ഷണ മര്യാദ പാലന ഹയ സാധുര ഭൂഷണ എന്നാണ്. അപ്പൊ എന്താണ്? പരിശുദ്ധരാകണം. ദേവന്മാരും ഋഷിമാരും അവർ പരിശുദ്ധരാണെങ്കിലും അവർ എന്ത് ചെയ്യണം? വൈഷ്ണവ ആചാരങ്ങൾ അനുഷ്ഠിക്കണം, പരിരക്ഷിക്കണം, നിലനിർത്തണം. അങ്ങനെ വരുമ്പോ ആ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് ഇതെന്തായിട്ട് മാറുന്നു? ഒരു ആഭരണമായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട്, ആചാര നിയമങ്ങൾ ലംഘിക്കുന്നവൻ അവനെ മനുഷ്യർ കളിയാക്കും, ഇഹലോകത്തിലും പരലോകത്തിലും അവന് നാശം സംഭവിക്കുന്നു എന്നാണ്. അപ്പൊ നമുക്ക് സമൂഹത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കറിയാം ഒരുപാട് പീഡനങ്ങളും ഉണ്ടല്ലേ. സ്ത്രീ പീഡനങ്ങളും ഒക്കെ ഉണ്ട്. അത് കുഞ്ഞുങ്ങളെ ആണെങ്കിലും എല്ലാം. കുറെയൊക്കെ അതിനൊരു കാരണം ഡ്രസ്സിങ്ങും പെരുമാറ്റവും ഒക്കെ ഒരു കാരണമായിട്ട് ഇതിനെക്കുറിച്ച് അവലോകനം നടത്തുന്നവർ പറയുന്നുണ്ട്. ഈ പീഡനങ്ങൾക്ക് ആ ഡ്രസ്സും അതുപോലെ അവരുടെ പെരുമാറ്റവും ഒക്കെ ഒരു കാരണമായിട്ട് വരുന്നു എന്ന് പറയുന്നുണ്ട്.
അല്ലാതെ പല റീസൺസും ഉണ്ട്. അതിലൊരു കാരണമായിട്ട് പറയുന്നു. അപ്പൊ എന്താണ്, മനുഷ്യർ കളിയാക്കും, നല്ല രീതിക്ക് വേഷം വിധാനം നടത്താതെ, പിന്നെ ഏതാണ് നല്ല രീതിക്ക് സംസാരിക്കാതെയും പെരുമാറുകയൊക്കെ ചെയ്യുന്നവർക്ക് ഈ ലോകത്തിലും പരലോകത്തിലും ഉള്ളവര് അവരെ കളിയാക്കും എന്നാണ് പറയുന്നത്. മര്യാദ ലംഘനേ ലോകകരേ ഉപഹാസ ഇഹലോക പരലോക ദ്വൈഹയ നാശക. അവർക്ക് നാശം സംഭവിക്കും എന്നാണ് പറയുന്നത്. ഇഹലോകത്തിലും പരലോകത്തിലും അവർക്ക് എന്താ, ഉപഹാസ. അപ്പൊ അപഹാസനങ്ങൾ നേരിടേണ്ടി വരും, അവരെല്ലാം കളിയാക്കും എന്നാണ് പറയുന്നത്. മര്യാദ ലംഘനെ, മര്യാദ ലംഘിക്കുന്ന. ഏത് മര്യാദ? വൈഷ്ണവ സംസ്കാര അല്ലെ, സംസ്കാരത്തിന് നമ്മൾ മര്യാദ എന്നൊരു മീനിങ് പറഞ്ഞായിരുന്നു അല്ലെ. അപ്പൊ ഇതാണ് വൈഷ്ണവ സംസ്കാരം, അതായത് ആ മര്യാദ എന്താണ് ലംഘിക്കുന്നവർക്ക് ഏതാണ് ഈ ലോകത്തില് പരലോകത്തില് ലോകേ കരേ ഉപഹാസ ഇഹലോകേ പരലോകേ ദ്വൈഹയ നാശ, അവർക്ക് നാശം സംഭവിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെയാണ് ഇതം വരുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ ഒരു വൈഷ്ണവൻ തിലകം ചാർത്തുന്നു, അതേപോലെ തന്നെ പിന്നെ ധോത്തി അല്ലെ, വൈഷ്ണവ ഡ്രസ്സ് ധരിക്കുന്നു, ധോത്തി ധരിക്കുന്നു പുരുഷന്മാര്, പ്രത്യേക രീതിക്കുള്ള വസ്ത്രധാരണം. പിന്നെ ഏതാണ്, സ്ത്രീകളാണെങ്കിൽ മാതാജി പ്രഭു എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ മാതാജിമാരാണെങ്കിൽ എന്ത് ചെയ്യുന്നു, സാരിയാണ് പ്രധാന വേഷം. ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, സാരിയുടെ തുമ്പ് തലയിലൂടെ ഇടുന്നു. പിന്നെ സാരിയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഏതാ ചെയ്യാൻ, നമുക്ക് ചുരിദാർ, മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചുരിദാർ ധരിക്കണം. എന്ന് വെച്ചാൽ ഷാളും ഒക്കെ ഇട്ട് വേണം നമ്മൾ ചുരിദാർ ധരിക്കാനെന്നാണ് പറയുന്നത്. ഇപ്പൊ അങ്ങനെ അതാണ് മാന്യമായിട്ടുള്ള വസ്ത്രധാരണ രീതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതാണ് ചൈതന്യ മഹാപ്രഭുവിനെ അദ്ദേഹത്തിന്റെ അഭിപ്രായം, ആചാരങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം എന്ത് എന്നുള്ളതിനാണ് ഞാൻ ഈ 2 ശ്ലോകങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇതൊരു ആഭരണമായിരിക്കും, വേറൊന്നെന്താണ്, ശരിയായിട്ട് അവിടെ ആഭരണം ആയിരിക്കും, അല്ലെങ്കിൽ എന്തായിട്ട് മാറും, വേറൊന്നെന്താണ്, ശരിയായിട്ടുള്ള വൈഷ്ണവ സംസ്കാരം ഇല്ലെങ്കിൽ ഈ ലോകത്തിലും പരലോകത്തിലും മറ്റുള്ളവർ കളിയാക്കും അല്ലെ, സംസ്കാര ശൂന്യരെ എല്ലാവരും അപഹസിക്കും അല്ലെ. എല്ലാരും പരിഹാസത്തോടെ ആയിരിക്കും നോക്കുക. അത് നമുക്ക് തന്നെ ഇപ്പൊ അറിയാം അല്ലെ. പലരും നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഏറ്റവും നല്ല പല പല ശാസ്ത്രങ്ങളിലും ഒക്കെ പറയുന്ന വൈഷ്ണവ നിയമങ്ങൾ എന്ത് ചെയ്യുന്നു, ക്രോഡീകരിക്കാനായിട്ട് സനാതന ഗോസ്വാമിയെ ചൈതന്യ മഹാപ്രഭു ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. വൈഷ്ണവ ആചാരങ്ങളെ എന്ത് ചെയ്യുക, ക്രോഡീകരിക്കുക. അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അവിടുന്ന് ഇവിടുന്ന് എല്ലാം തപ്പിയെടുത്തിട്ട് എന്ത് ചെയ്യണം, അതിന് ശരിയായിട്ടുള്ള രീതിക്ക് ഒരു ബുക്കായിട്ട് മാറ്റാനായിട്ട്. കാരണം എന്താണ്, ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കിയാൽ പോരാ, പാലിക്കേണ്ട കാര്യങ്ങളാണ്, നമ്മുടെ ജീവിത ശൈലിയാക്കി മാറ്റേണ്ടതാണ്. അതുകൊണ്ടാണ് എന്റെ മാർഗനിർദ്ദേശം കൊടുത്തത് പുസ്തകം ക്രോഡീകരിച്ച് രചിക്കുക എന്നാണ്. അപ്പൊ അവിടെ അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കാൻ കാരണം പറയുന്നുണ്ട്, സനാതനനൊന്ന് തൊട്ടാൽ തന്നെ ദേവന്മാർ, ഉന്നത ഋഷികൾ തുടങ്ങിയവർ പോലും പരിശുദ്ധരാകും. അത്രയ്ക്ക് പരിശുദ്ധനാണ് സനാതന ഗോസ്വാമി എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ചൈതന്യ മഹാപ്രഭു ആരാണ്? സ്വയം ഭഗവാൻ തന്നെയാണ് അല്ലേ. അപ്പൊ ഭഗവാൻ രാധാറാണിയുടെ ഭാവത്തിൽ, ഭക്തന്റെ ഭാവത്തിൽ ഇവിടെ എത്തിയതാണ്. ഏതിനു വേണ്ടിയിട്ട്? ഭക്തി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി 15ാം നൂറ്റാണ്ടില് അവതാരം എടുത്തതാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നത് അല്ലെ. അപ്പൊ രാധാറാണിയുടെ ഭാവം കാരണം എന്താണ്? പ്രേമം എങ്ങനെയെന്ന്, രാധാറാണിക്ക് ഇത്രയും സ്നേഹം കൃഷ്ണനോട് എങ്ങനെ തോന്നുന്നു, ഇത്രയും ഭക്തി എങ്ങനെ എന്നുള്ളത് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് രാധാറാണിയുടെ ഭാവത്തിൽ അവതരിച്ചതാണ് ചൈതന്യ മഹാപ്രഭു എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെയുള്ള 6 പേരാണ് ഈ ഷഡ്ഗോസ്വാമിമാർ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനനായിട്ട് ആരെ കണക്കാക്കുന്നു? സനാതന. അദ്ദേഹം ഒന്ന് തൊട്ടാൽ, ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്, സനാതനൻ ഒന്ന് തൊട്ടാൽ തന്നെ ദേവന്മാർ, ഉന്നത ഋഷികൾ തുടങ്ങിയവർ പരിശുദ്ധരാകും എന്നാണ്. ഇവരെല്ലാം പരിശുദ്ധരാണ്, ഉന്നത ഋഷികളും ദേവന്മാരും അല്ലേ.
അപ്പൊ എന്നിട്ടും അവര് അതിനേക്കാൾ കൂടുതൽ പരിശുദ്ധരാകും സനാതന ഗോസ്വാമി വന്ന് തൊട്ടാൽ. അതുകൊണ്ടാണ് സനാതന ഗോസ്വാമിയോട് എന്താവശ്യപ്പെട്ടത്? ഇതെല്ലാം ക്രോഡീകരിച്ച് ഒരു ബുക്കാക്കുക, വരും തലമുറയ്ക്ക് എന്ത് ചെയ്യാനായിട്ട് അത് പ്രയോജനപ്പെടും. അവരെല്ലാം വൈഷ്ണവ സംസ്കാരം ഉൾക്കൊണ്ട് ജീവിക്കും. അങ്ങനെ അവർക്കെല്ലാം ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അങ്ങനെ സനാതന ഗോസ്വാമി ഇത് ക്രോഡീകരിച്ച് രചിച്ച ബുക്കാണ് ഹരിഭക്ത വിലാസം. ഹരി ആരാണ്? എല്ലാ തിന്മകളെയും ഹരിക്കുന്ന ആളാണ് ഹരി, അല്ലേ? ഹരിക്കുക നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഗുണനം ഹരണം ഒക്കെ ഉണ്ടല്ലേ. ഹരിക്കുക എന്ന് വെച്ചാല് എന്താണ്? എല്ലാ തിന്മകളെയും ഇല്ലായ്മ ചെയ്യുക, പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്ന ആളാണ് ഹരി, ഭഗവാൻ ഹരി. ഹരി അതാണ് ഹരിയോടുള്ള ഭക്തി. അപ്പൊ അതിന്റെ വിലാസം, വിലാസം എന്ന് പറയുമ്പോ എന്താണ്? അത് പിന്നെ ലീല എന്നുള്ളതാണ്, അല്ലെ? വിലാസം എന്ന് പറയുന്ന ലീല എന്നുള്ളത് ആ അർത്ഥത്തിൽ വരാം. അപ്പൊ ഹരിഭക്ത വിലാസം, ഹരിയുടെ ഭക്തന്മാരോടുള്ള അല്ലെങ്കിൽ ഹരിയോട് ഭക്തന്മാർ കാണിക്കുന്ന ഭക്തിയുടെ അതിന്റെ ഫലമായിട്ട് വരുന്ന ലീലകളെ കുറിച്ച്, വിലാസം ലീലകളെ കുറിച്ചുള്ള കൃതിയാണ്. അതെങ്ങനെ വേണം, എപ്പോഴും വേണം, ഓരോ ആചാരങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്നെല്ലാം എന്ത് ചെയ്യുന്നു? ഇവയില് വ്യക്തമായിട്ട് പറയുന്നു. ഇത് ഞാൻ പറഞ്ഞതാ മര്യാദ ലംഘനനാശം. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇത് അതിന്റെ മലയാള തർജ്ജിമ ഞാൻ പറഞ്ഞു. എന്ത് ചെയ്തു? നിയമങ്ങൾ ലംഘിക്കുന്നവനെ മനുഷ്യർ കളിയാക്ക ഇഹലോകത്തിലും പരലോകത്തിലും. അതുകൊണ്ട് എന്താണ് നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരവാദിത്വത്തോടെ അതീവ താല്പര്യത്തോടെ എന്ത് ചെയ്യണം? എല്ലാ ഭക്തരെയും ബഹുമാനിച്ചാൽ, ഈ വാക്ക് വേണ്ട, എല്ലാരും ഓർത്താലെന്നുള്ള വാക്കില്ല, അത് എഴുതിയപ്പോൾ എന്താ വ്യത്യാസം വന്നതാണ്. എല്ലാ രാജ്യത്തിലുള്ള എല്ലാ ഭക്തരെയും ബഹുമാനിച്ചും സേവനം ചെയ്ത് എന്ത് ചെയ്യാം? നമുക്ക് കൃഷ്ണാവബോധം വളർത്തിയെടുക്കാം. അപ്പൊ നമ്മൾ ഇത് നമ്മുടെ ഒരു കടമയായിട്ടാണ് വരുന്നത്. ഒരു ഏതാണ് വൈഷ്ണവൻ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? സ്വയം ഭക്തനായിട്ട് മാറിയാ പോരാ. നമ്മൾ ഭക്തനായിട്ട് നമ്മൾ കുറെ ജ്ഞാനമൊക്കെ നേടി ഭക്തിയെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, ആചാരങ്ങളെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നു, ഭഗവാന് പിന്നെ എന്താണ് ഓഫർ ചെയ്യുന്നു, നമ്മള് ആഹാരമൊക്കെ ഓഫർ ചെയ്യുന്നു, നമ്മൾ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തുന്നു, നാമങ്ങൾ ജപിക്കുന്നു ഒക്കെ ചെയ്യുന്നു. പക്ഷെ മറ്റുള്ളവരെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമ്മൾ ആരായിട്ട് മാറുന്നു? സ്വാർത്ഥരായിട്ട് മാറും, അല്ലെ? അപ്പൊ സ്വാർത്ഥൻ ഒരിക്കലും ഒരു ശുദ്ധ ഭക്തനാകത്തില്ല, അല്ലെ? അപ്പൊ നമ്മളോടൊപ്പം മറ്റുള്ളവരെയും കൂടെ നമ്മൾ കൂട്ടണമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെ വീട്ടിലുള്ളവരാണെങ്കിലും നമ്മളെ സുഹൃത്തുക്കളും പറ്റുന്നവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ അടുത്തോട്ട് തിരിച്ചു പോകാൻ അവരെയും പ്രാപ്തരാക്കുക. നമ്മൾ നോക്കിയാൽ കാണാൻ അറിയാം, പലരും എന്താണ് ഭൗതികതയിൽ ഇങ്ങനെ മുഴുകി കിടക്കുകയാണ്, അല്ലേ? എപ്പോഴും ഭൗതിക കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പണസമ്പാദനവും ആഹാരം എന്തൊക്കെ കഴിക്കണം, ഇതെങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് അതൊക്കെ കഴിക്കണം, അങ്ങനെയൊക്കെ ഉള്ള ചിന്തകളാണ്. അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്താണ്? ഈ ശരീരം നശിക്കും, വീണ്ടും ഇവിടെ തന്നെ ജനിക്കേണ്ടി വരും, അല്ലെ? അപ്പൊ അതുകൊണ്ട് ആ പുനർജനനം ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ, നിയമങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് നിയമത്തിന് മുറുകെ പിടിക്കണ്ട. ഉദാഹരണം പറയുന്നത്, നമുക്കൊരു ഇതാണ് വളരെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഭക്ഷണം, ഗുലാബ് ജാമോ എന്തെങ്കിലും കഴിക്കണം. അത് നമ്മൾ ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല, നമ്മൾ വാങ്ങുന്നതാണ്, അല്ലെ? അപ്പൊ നമ്മൾ വാങ്ങുന്ന ഭക്ഷണം ഒന്നും നമുക്ക് ഭഗവാന് ഓഫർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മള് ഭക്തരെല്ലാം കഴിക്കുന്നത് ഭഗവാൻ ഓഫർ ചെയ്തിട്ട് വേണം കഴിക്കാൻ. മഹാപ്രസാദമായിട്ടാണ് കഴിക്കുന്നത്. ഭഗവാന് നമ്മൾ ഓഫർ ചെയ്യുന്നു. എന്നിട്ട് എന്താണ്? അപ്പൊ ഭഗവാന് ഓഫർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെ നമ്മൾ ഉണ്ടാക്കാവൂ എന്നുള്ളതാണ്. അത് കുളിച്ച് നല്ല വൃത്തിയോടെ മനസ്സും ശുദ്ധമായിട്ട് ശാരീരിക മാനസിക വൃത്തി വേണം, ശുചിത്വം നമ്മൾ പഠിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നത്. എന്നിട്ട് ഭഗവാൻ ഓഫർ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കഴിക്കും. നമ്മൾ മഹാപ്രസാദമായിട്ട് നമ്മൾ കഴിക്കും. അതേസമയം നമ്മൾ ഈ ഗുലാബ് ജാമൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കാൻ അറിയില്ല. ഭഗവാൻ ഇഷ്ടമാണ്, നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല. പക്ഷെ നമുക്ക് കഴിക്കണമെന്ന് വലിയ ആഗ്രഹം. പക്ഷെ അത് വാങ്ങി നമുക്ക് ഭഗവാന് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് അങ്ങനെ അതിയായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരെണ്ണം വാങ്ങി കഴിക്കുന്നതിനും ദോഷമില്ല. അപ്പൊ നിയമം പറയുന്നത് എന്താണ്? എല്ലാം ഭഗവാന് അർപ്പിച്ച് വേണം കൊടുക്കാൻ, അല്ലെ? പക്ഷെ എന്താണ്? അങ്ങനെ കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ പക്ഷെ ഭയങ്കര ആഗ്രഹം. അങ്ങനെ വരുമ്പം എന്താണ്?
വല്ലപ്പോഴും, സ്ഥിരമല്ല കഴിക്കാൻ പറയുന്ന, വല്ലപ്പോഴും നമ്മൾ അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ച് കഴിക്കുന്ന. അപ്പൊ അത് പക്ഷെ നോണൊന്നും കഴിക്കാൻ പറയുന്നില്ല. ഇതേപോലുള്ള എന്തെങ്കിലും സാധനം, വെജിറ്റേറിയൻ ആയിട്ടുള്ള സാധനം വാങ്ങി കഴിക്കുന്ന. നമ്മൾ പഠിച്ചത് നിയമ അഗ്രഹയും നിയമ ആഗ്രഹയും നമ്മൾ ഏതിലാ പഠിച്ചത്? ഉപദേശാമൃതത്തിലാണോ അതോ ഈശോപനിഷത്തിലാണോ പഠിച്ചേ? ഉപദേശാമൃതത്തിൽ അല്ലേ? ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചതാണ് നിയമ അഗ്രഹയും നിയമ ആഗ്രഹയും. അപ്പൊ നിയമ അഗ്രഹ എന്ന് പറയുന്നത് ഏതാണ്? ഒരാള് നിയമത്തെ അതേപോലെ പാലിക്കും. ചിലരെന്ത് ചെയ്യും, ഇതൊന്നും പാലിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, എഴുതി വെച്ചേക്കുന്നെന്ന് വിചാരിച്ച് നമ്മളൊന്നും അത് പാലിക്കണമെന്നില്ല. അത് നിയമ ആഗ്രഹ. മറ്റേത് നിയമ അഗ്രഹം. ഒരാള് മുറുകെ പിടിക്കും, മറ്റേയാൾ എന്താന്ന് ഒന്നും പാലിക്കുന്നില്ല. അങ്ങനെ അപ്പൊ മുറുകെ പിടിക്കുമ്പോഴും ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ഭഗവാൻ നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഒരു ലിമിറ്റഡ് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാം പരിത്യജിച്ച്, നമ്മൾ ഭൗതികതയിൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം പരിത്യജിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ആധ്യാത്മികതയിലോട്ട് നമുക്ക് എത്താൻ പറ്റത്തില്ല. നമ്മൾ ഗ്രാജുവലായിട്ട് പടിപടിയായിട്ട് ഉയർന്നാണ് പോകുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ചില ആഗ്രഹങ്ങള്, ഇതുപോലെയുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങള് നമ്മൾ നടപ്പിലാക്കുന്നതിൽ ദോഷമൊന്നുമില്ല. കഴിക്കുമ്പോൾ നമുക്ക് സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയും അല്ലേ നമ്മള്? അപ്പം സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞു ഭഗവാൻ ഓഫർ ചെയ്യാൻ പറ്റൂല. നമ്മൾ പടത്തിന്റെ മുന്നിലോ പ്രതിമയുടെ മുന്നിലോ ഒന്നും കൊണ്ടുവയ്ക്കത്തില്ല. നമ്മള് ഭഗവാന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കും. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഭഗവാന് കൊടുക്കാതെ നമ്മൾ കഴിക്കുന്നത് ശരിയാണോ? വേണ്ട നമുക്ക്. അപ്പൊ നമ്മൾ ഗ്രാജുവലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിനോട് ഒരു വൈരാഗ്യം വരും അല്ലെ? വേണ്ടാന്ന് വെക്കാം. അപ്പൊ അങ്ങനെ അതൊക്കെ നമ്മൾ ഭക്തിയിലോട്ട് വികസിക്കുമ്പോഴാണ് നമുക്ക് ആ തോന്നലൊക്കെ വരുന്നത്. അപ്പൊ നമുക്കൊരു നെല്ലിക്ക കഴിക്കണമെന്ന് തോന്നിയാലും ആദ്യമൊക്കെ നമുക്ക് എടുത്ത് കഴിക്കാം, അങ്ങനെ നമ്മൾ കൊടുക്കത്തില്ല അല്ലെ? പിന്നീട് നമ്മൾ ഭക്തിയിൽ ഉയർന്നു വരുമ്പോ നമ്മൾ വിചാരിക്കും, ഭഗവാൻ ഇവിടെ ഇരിക്കുകയല്ലേ, നമ്മളൊന്ന് ഓഫർ ചെയ്തിട്ട് കഴിക്കണല്ലേ നല്ലത് എന്ന് വിചാരിക്കും. അപ്പൊ ഒരു നെല്ലിക്ക കഴിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു നാരങ്ങ നമ്മള് നാരങ്ങ വെള്ളം കുടിക്കാനാണെങ്കിൽ നമുക്ക് തോന്നുന്നതാ, സ്വയം തോന്നുന്നത്, നിയമമൊന്നും അല്ലാതെ നമ്മൾ സ്വയം കൃഷ്ണ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ അല്ലെ? ഭഗവാൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, നമുക്കൊന്ന് ഓഫർ ചെയ്തിട്ട് കുടിക്കാം എന്ന് വിചാരിക്കും. അത് നമ്മൾ സ്വയം നമ്മുടെ മനസ്സിൽ അങ്ങനെ ക്രമേണ മാറി മാറി നമ്മൾ വരുന്നതാണ്. അപ്പൊ നമ്മൾ കൂടുതൽ ഭഗവാനോട് അടുക്കുമ്പോൾ, നമ്മൾ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ ഉണ്ട്, നമ്മുടെ സഹോദരനോ സഹോദരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തനിയെ എടുത്ത് കഴിക്കുമോ? ഇല്ല, നമ്മൾ കൊടുക്കാൻ നോക്കും അല്ലേ? അവർക്ക് ഷെയർ ചെയ്യും അല്ലേ? അപ്പൊ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ആദ്യം ഭഗവാന് കൊടുക്കുന്നു, എന്നിട്ട് നമ്മൾ കഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, അങ്ങനെ എല്ലാ ഭക്തരെയും ബഹുമാനിച്ചും സേവനം ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അതിലൂടെ എന്ത് ചെയ്യുന്ന കൃഷ്ണാവബോധം വളർത്തിയെടുക്കാൻ നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും വളരെ ചിന്തിച്ചും ശ്രദ്ധിച്ചും നടപ്പാക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ പറയുന്ന വാക്ക് നമ്മൾ പ്രവൃത്തിയേക്കാൾ ഭയങ്കര കാഠിന്യമുള്ളതാണ് വാക്ക് അല്ലേ? അപ്പൊ ചിലര് പറയും, അവനൊന്ന് അടിച്ചിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അവൻ പറഞ്ഞ വാക്കെന്റെ ഹൃദയത്തിൽ നിന്ന് പോകുന്നില്ല, ഹൃദയത്തിൽ തട്ടി എന്നെ ഒരുപാട് മനോവിഷമം ഉണ്ടാക്കുന്നു എന്ന് പറയും. അപ്പൊ അതാണ് വാക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മളത് വളരെയധികം ശ്രദ്ധിക്കണം. പ്രവൃത്തിയും അങ്ങനെ തന്നെ, കർമ്മം അങ്ങനെ പറയുന്നെങ്കിലും പ്രവൃത്തിയും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അത് കാരണം മനസ്സിലുള്ളതിന്റെ പ്രായോഗിക തലത്തിൽ വരുന്നതാണ് പ്രവൃത്തി അല്ലെ? വാക്ക് അതും മനസ്സ് തോന്നിയതാണ് വാക്കായിട്ട് വരുന്നതും പ്രവൃത്തിയായിട്ട് വരുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വൈഷ്ണവ മൂല്യങ്ങളൊട്ടും തന്നെ എന്ത് ചോർന്നു പോകാതെ നമ്മുടെ ഉദ്ദേശ്യം സാക്ഷാത്കരിക്കണം. എന്താ ഉദ്ദേശ്യം? നമ്മുടെ ഉദ്ദേശ്യം എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ ധാമത്തിൽ തിരിച്ചു പോകുക. പുനർജനനം വേണ്ട അല്ലേ? നമുക്ക് പുനർജനനം വേണ്ട എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശ്യം എന്ന് പറയാം. അപ്പൊ അത് സാക്ഷാത്കരിക്കണം. കൂട്ടായ പ്രവർത്തനത്തിലൂടെ, അതിനുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞതാ, ഒരു ആശുപത്രിയുടെ പ്രവർത്തനം. നിങ്ങൾ ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം പോയി ടോക്കൺ എടുക്കും അല്ലെ?
അത് കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അറ്റൻഡർ വിളിക്കും, പേര് വിളിക്കുക, അപ്പൊ ഡോക്ടറെ കാണും, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തരും മരുന്നുകൾ. നമ്മൾ ഫാർമസിയിൽ പോകും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചികിത്സ അവിടെ തന്നെ ചെയ്യണമെങ്കിൽ നമ്മൾ നേഴ്സ് കൊണ്ടുപോയി, അറ്റൻഡർ നേഴ്സും ഒക്കെ നമ്മളെ കൊണ്ടുപോയി നമുക്ക് എന്താണ് അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു തരും. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, പിന്നെ ടോക്കൺ എടുക്കാൻ പോയപ്പോൾ തന്നെ നിങ്ങൾക്ക് ടോക്കണേ തരുന്നില്ല എങ്കിലോ, അത് കഴിഞ്ഞ് അല്ല ടോക്കൺ കിട്ടിയെന്ന് വിചാരിക്കും, അത് കഴിഞ്ഞ് അറ്റൻഡർ എന്ത് ചെയ്യുന്നില്ല, നമ്മളെ പേര് വിളിക്കാനായിട്ട് അത് കൊടുക്കുന്നില്ല എന്ന് വെച്ചോളൂ, ഡോക്ടർ നിങ്ങളെ നോക്കുന്നില്ല എന്ന് വെച്ചോളൂ, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തന്നിട്ട് ഫാർമസിക്കായി മരുന്ന് തരുന്നില്ല എന്ന് വെച്ചോളൂ. അപ്പൊ എന്താണ്, കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് അവിടെ ആ ഹോസ്പിറ്റൽ നടക്കുന്നത്. അപ്പൊ ഒരു ഹോസ്പിറ്റൽ ഉദാഹരണം പറഞ്ഞു, നമ്മളെല്ലാവരും ഹോസ്പിറ്റലുകളിൽ പോകുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഉദാഹരണം. അപ്പൊ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഒരു രോഗിക്ക് ആശുപത്രിയിൽ നിന്ന് ചികിത്സ കിട്ടുന്നതല്ലേ. അപ്പൊ അതേപോലെയാണ് ഭക്തന്മാർ ഊർജ്ജസ്വലതയോടെ കൈകോർത്ത് വൈഷ്ണവ സംസ്കാരത്തിന് പ്രശസ്തിയും ശാശ്വത നിലനിൽപ്പും ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പം പ്രഭുപാദർ വളരെ ബുദ്ധിമുട്ടി, അദ്ദേഹം കഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്തതാണ് അല്ലെ. അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഈ പ്രസ്ഥാനം ഇത്രയും മില്യൺസ് ഓഫ് ആരാണ് ഫോളോവേഴ്സ് ആണ് ഇപ്പൊ ഉള്ളതല്ലേ, ഭക്തര് മില്യൺസ് ആണ്, ഒരുപാട് മില്യൺസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭക്തരെ പ്രസ്ഥാനത്തിന് ഇത്രയും വലിയ പ്രസ്ഥാനമാക്കി മാറ്റിയതിന് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ പരിപോഷിപ്പിക്കുകയാണ് വേണ്ടത്. നമ്മൾ ആദ്യം നന്നാകണം, മറ്റുള്ളവരെ നന്നാക്കണം അല്ലെ. അതേപോലെ നമ്മൾ ഭക്തരാകണം, മറ്റുള്ളവരെയും ഭക്തരാക്കി മാറ്റണം, വൈഷ്ണവരാക്കി മാറ്റണം. അങ്ങനെ അതിന് പ്രശസ്തിയും ശാശ്വതമായ നിലനിൽപ്പും ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ശ്രീല പ്രഭുപാദർ വിശദമായ വ്യാഖ്യാനങ്ങൾ നൽകിയത് എന്താണെന്ന് വെച്ചാല്, സനാതന ഗോസ്വാമി ഏതാ രചിച്ചത്, ഹരിഭക്ത വിലാസം അല്ലെ. അതിനെന്ത് ചെയ്തു ശ്രീല പ്രഭുപാദർ, അതിന് ധാരാളം വ്യാഖ്യാനങ്ങൾ ലളിതമായിട്ട്, മറ്റേ സംസ്കൃതത്തിലാണ് രചന, അപ്പൊ എന്ത് ചെയ്തു ഇദ്ദേഹം അത് ഇംഗ്ലീഷിലാക്കി, അത് ഇംഗ്ലീഷിൽ നിന്ന് ഓരോ പ്രാദേശിക ഭാഷയിൽ തർജ്ജിമകൾ, ഇപ്പൊ ഇത് ഇംഗ്ലീഷിൽ വന്നതാണ്, ഞാൻ മലയാളത്തിൽ ആക്കിയിരിക്കുന്നതാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അതെന്ത് ചെയ്യുന്നു വ്യാഖ്യാനങ്ങൾ എഴുതി. എന്തിനു വേണ്ടിയിട്ടാണ്, ഒരു വൈഷ്ണവൻ ഉറപ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട പാലിക്കേണ്ട കാര്യങ്ങളാണ് ഏതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഹരിഭക്ത വിലാസം. പേര് മറക്കരുത്, ഹരിഭക്ത വിലാസം, സനാതന ഗോസ്വാമി അല്ലെ അതില് രചിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് അത്, പ്രഭുപാദർ എന്ത് വിചാരിച്ചു, ഇതെല്ലാ ഭക്തനും ഇത് അറിഞ്ഞിരിക്കണം, അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം എന്ന് വെച്ചിട്ട് അദ്ദേഹം ശിഷ്യന്മാർക്കെല്ലാം അത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു. അവർ തെറ്റ് ചെയ്യുമ്പോ എന്താണ്, എന്തെങ്കിലും തെറ്റായിട്ട് വരുമ്പോ ആചാരം ചെയ്യുമ്പോ അതിനെ കറക്റ്റ് ചെയ്ത് അങ്ങനെ അവരെയൊക്കെ എന്താക്കി മാറ്റി, തന്റെ ശിഷ്യന്മാരെയൊക്കെ മാതൃകാ ഭക്തന്മാരാക്കി മാറ്റി എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അവരാണ് നമുക്കെല്ലാം പകർന്നു തന്നത് അല്ലേ. അപ്പൊ ഇങ്ങോട്ടുള്ള ഭക്തന്മാർക്കെല്ലാം അത് പകർന്നു തന്നത്, ശിഷ്യന്മാർക്കെല്ലാം പകർന്നു തന്നത് ആരായിരുന്നു, പ്രഭുപാദരായിരുന്നു യഥാർത്ഥത്തിൽ അത് ചെയ്തത്. സനാതന ഗോസ്വാമി സംസ്കൃതത്തിൽ രചിച്ചു ധാരാളം ഗ്രന്ഥങ്ങളാണ് ഈ ഗോസ്വാമിമാര് രചിച്ചത്, എല്ലാം ഒന്നുകൊന്ന് മെച്ചമായിട്ടുള്ളത്. അപ്പൊ അതിനെയൊക്കെ എന്ത് ചെയ്തു വ്യാഖ്യാനം എഴുതാനും, പ്രത്യേകിച്ച് നമുക്ക് വേണ്ടിയിട്ട് വൈഷ്ണവ സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രീല പ്രഭുപാദർ അതിന് സിമ്പിൾ ആയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ എഴുതുകയും അത് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും അവരെ എല്ലാം ഉത്തമ ഭക്തന്മാരാക്കി മാറ്റി. നമ്മുടെ ഇപ്പൊ ഗുരു ജയപതാക സ്വാമി ഒക്കെ എന്താണ്, പ്രഭുപാദരുടെ നേരിട്ടുള്ള ശിഷ്യനാണ്. അപ്പൊ ആ ഗുരുവാണ്, ആ ശിഷ്യനാണ് ഇപ്പൊ നമ്മള് എന്താണ് ഗുരുവായിട്ടിരിക്കുന്നത് അല്ലെ, ദീക്ഷാ ഗുരുവായിട്ടിരിക്കുന്നത്. അദ്ദേഹം അസുഖമാണെങ്കിലും അദ്ദേഹം എന്ത് ചെയ്യുന്നു, രാപ്പകല് ഈ പ്രസ്ഥാനത്തിനെ വളർത്താനും ഭക്തന്മാരെ എന്താണ് ഉന്നത തലത്തിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ശ്രമിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇസ്കോൺ അതിന്റെ ഭാവിയും നമ്മുടെ കടമകളുമാണ് ഈ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇസ്കോണിന്റെ ഭാവി നമ്മുടെ കയ്യിലാണ് അല്ലെ, ഓരോ വൈഷ്ണവന്റെയും കയ്യിലാണ്. അപ്പൊ ഓരോ വൈഷ്ണവനും എന്ത് ചെയ്യണം, അവന്റെ കടമ കർത്തവ്യം എന്താണ്, ശ്രീല പ്രഭുപാദരും ചൈതന്യ മഹാപ്രഭുവും നമ്മുടെ ബാക്കി ഗുരുക്കന്മാരും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ അതേപടി യഥാരൂപത്തിൽ നമ്മൾ കേൾക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക, മറ്റുള്ളവർക്ക്
പകർന്നു കൊടുക്കുക, അവരെയും നമ്മളെ പോലെ ഭക്തരാക്കി മാറ്റുക. അങ്ങനെ എല്ലാവർക്കും എവിടോട്ട് പോകാന്, ഈ ജന്മം അല്ലെങ്കിൽ പല ജന്മങ്ങൾ കഴിഞ്ഞാണെങ്കിലും ഇവിടെ എത്താൻ പറ്റും. ഭഗവാന്റെ ധാമത്തിലേക്ക്, നമ്മുടെ സ്വന്തം കുടുംബത്തിലേക്ക്. ഇതൊക്കെ നമ്മുടെ താൽക്കാലിക കുടുംബങ്ങളാണല്ലേ ഇപ്പൊ നമ്മൾ വസിക്കുന്നതൊക്കെ താൽക്കാലിക കുടുംബങ്ങളാണ്. അപ്പൊ സ്വന്തം കുടുംബത്തിലേക്ക് പിന്നെ ഒരു തിരിച്ചുവരവില്ലാതെ നമുക്ക് പോകാനായിട്ട് നമ്മൾ മറ്റുള്ളവരെയും കൂടെ കൂട്ടുക എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭേർഭജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ, ശ്രീല പ്രഭുപാദർ കി ജയ, ഗുരു മഹാരാജ് കി ജയ, ഗൗരനിധായ പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമം. ഞാനിങ്ങനെ കൈ ഉയർത്തി, എന്തിനാണ് കൈ ഉയർത്തിയത്? വള കാണിക്കാനല്ല, നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണല്ലേ, നമ്മളെ തന്നെ സമർപ്പണമാണ്. അപ്പൊ നമ്മള് ഭഗവാൻ